നമസ്കാരം, ഇത് ഭാരത്. ഇന്നും നമ്മുടെ രാജ്യത്ത് വിദേശത്തുള്ള ചില വ്യക്തികൾ മയക്കുമരുന്നും പലതരത്തിലെ ലഹരി പദാർത്ഥങ്ങളും കൊണ്ടുവന്ന് നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ വിതരണം ചെയ്ത് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചുകൊണ്ട് പോണ്. അതിന് ഒരു കാലത്ത് കൂട്ടുനിന്ന് ആ പ്രതിയെ രക്ഷിച്ച ആന്റണി രാജു ഒരു ദിവസം പോലും മന്ത്രി കസേരയിരിക്കാൻ യോഗ്യനല്ല. ഗതാഗതമന്ത്രി ആന്റണി രാജു കാണിച്ച നഗ്നമായ നിയമലംഘനം, അദ്ദേഹം പ്രതിയായ ഏതാണ്ട് ആറോളം കേസുകൾ, മന്ത്രി മന്ത്രിസ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, യാതൊരു സംശയവുമില്ല. അദ്ദേഹം പണ്ട് നടത്തിയ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് പിണറായി വിജയനും കൂട്ടരും അദ്ദേഹത്തെ ചിലപ്പോൾ രക്ഷിച്ചെടുക്കാൻ ശ്രമിച്ചേക്കാം. പക്ഷേ മന്ത്രിസ്ഥാനത്തിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല. ഇത് ഞങ്ങൾ പറയുന്നതല്ല. സെക്രട്ടേറിയറ്റ് നിറയിൽ ഒരൊറ്റയാൾ പോരാട്ടവുമായി ഒരു സ്ത്രീ എത്തിയിരിക്കുന്നു. മണിമേഖല എന്നാണ് ഇവരുടെ പേര്. ഇവർ പറയും ആന്റണി രാജു ആരായിരുന്നു, ആന്റണി രാജു എന്തായിരുന്നു എന്ന് കേൾക്കാം. ആന്റണി രാജു എന്ന് പറഞ്ഞ കേരള കോൺഗ്രസ് വിഭാഗത്തിന്റെ ഇപ്പോഴത്തെ വകുപ്പ് മന്ത്രി, അദ്ദേഹം എത്രയും പെട്ടെന്ന് രാജിവെച്ചേ മതിയാവൂ. കാരണം അദ്ദേഹം 25 വർഷം മുമ്പ് നമ്മുടെ തിരുവനന്തപുരം വഞ്ചൂര് ബഹുമാനപ്പെട്ട കോടതിയുടെ തൊണ്ടി മുതൽ സൂക്ഷിക്കുന്ന റൂമിൽ നിന്ന് അവിടുത്തെ സാധാരണക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് തൊണ്ടി മുതലായ വിദേശിയുടെ ജട്ടി അദ്ദേഹം എഴുതി ഒപ്പിട്ടിട്ടാണ് കൊണ്ടുപോയത് എന്നുള്ളത് ഇപ്പൊ വാർത്തകള് ഏഷ്യാനെറ്റും മറ്റ് ചാനലുകളിൽ കൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് അന്ന് ആ ഉദ്യോഗസ്ഥൻ ചെയ്ത ഒരു വലിയ ബുദ്ധിയാണെന്നും പറയാം. ഒരു ഒരിക്കൽ പോലും ഒരു പ്രതിയുടെ അഭിഭാഷകൻ വന്ന് ചോദിച്ചാലോ, വാദിയുടെ അഭിഭാഷകൻ ചോദിച്ചാലോ തൊണ്ടി മുതലുകൾ കൊടുക്കാൻ കയ്യിൽ കൊടുക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ കൊടുത്ത ഉദ്യോഗസ്ഥനും പണത്തിന് വേണ്ടി കുറ്റകൃത്യം ചെയ്തിരിക്കുകയാണ്. അതാരാണെന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിയിൽ അഡ്രസ്സ് കാണും. പക്ഷേ വിദേശത്ത് നിന്നും കോടിക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങിച്ച് അഡ്വക്കേറ്റ് ആക്ടിന് വിപരീതമായി കുറ്റകൃത്യം ചെയ്ത ആന്റണി രാജു ഇനി മേലാൽ ഇവിടെ മന്ത്രിയായിട്ട് ഈ സെക്രട്ടേറിയറ്റിനകത്ത് കയറാനോ പ്രവർത്തിക്കാനോ പാടില്ലാത്തതാണ്. കാരണം അദ്ദേഹം പാവപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന് കൈക്കൂലിയോ എന്തൊക്കെയോ കൊടുത്ത് സ്വാധീനിച്ച് അയാളിൽ നിന്ന് തൊണ്ടി മുതലായ ഫോറിൻ ജട്ടി കൈക്കലാക്കി. ആ ഫോറിൻ ജട്ടി ഇട്ടിരുന്ന ആ കുറ്റവാളി രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്തിട്ടുള്ളത്. കാരണം ആഷിഷും അതുപോലെയുള്ള ഏറ്റവും മാരകമായ ലഹരി മരുന്ന് ജട്ടിക്കകത്ത് വെച്ച് പാൻറ്റും ഇട്ട് ഭദ്രമായിട്ട് വന്നതിനാ കേരള പോലീസില് അപൂർവങ്ങളിൽ അപൂർവമായ വളരെ മിടുക്കനായ ഒരു പോലീസ് ഓഫീസർ കണ്ടുപിടിക്കുകയും ഡ്രസ് മാറാൻ പറഞ്ഞ് വസ്ത്രം മാറ്റുന്ന സമയത്ത് ജട്ടിക്കകത്തുനിന്ന് ഈ പൊതികള് ആശിഷിന്റെയൊക്കെ പൊതികളെല്ലാം താഴെ വീഴുകയും ചെയ്തു. ലഹരി പദാർത്ഥങ്ങൾ, ലഹരി സാധനം, അപകടകരമായ ആ ജട്ടി ഒന്നാമത്തെ തൊണ്ടി സാധനമാണ്. ഈ തൊണ്ടി സാധനം കൈക്കലാക്കിയ ശേഷം അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കാലത്ത് ആന്റണി രാജു കൊണ്ടുപോയി ജട്ടിയ വെട്ടി ചെറുതാക്കി. കോടതിയിൽ ഹിയറിംഗ് വന്ന സമയത്ത് ആ ജട്ടിയുടെ അളവ് 5 വയസ്സുള്ള കുഞ്ഞിൻ്റെതായിപ്പോയി. അപ്പോൾ വലിയ ആളിൻ്റെ ജട്ടി കൊണ്ടുപോയി ചെറുതാക്കി കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ട് കൊടുത്ത് തൊണ്ടി മുതലാക്കി കോടതിയിൽ അകത്തു വെച്ചു. അങ്ങനെയുള്ള ഏറ്റവും വളരെ നമ്മളെ ഇന്ത്യ രാജ്യത്തെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പ് തറതാത്തി കാണിച്ച് അപമാനിച്ച ഒരു വ്യക്തി മന്ത്രിപ്പണി ചെയ്യണമെന്ന് പറയുമ്പം നമ്മളെല്ലാം ഈ നാട്ടിൽ ജീവിക്കണം നമുക്ക് അങ്ങേയറ്റം ദുഃഖമുണ്ട്. ഇത് മനസ്സിലാക്കാൻ ശ്രീ പിണറായി സഹാവിന് കഴിയണം. ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരാളിന് മന്ത്രി മന്ദിരവും സ്റ്റേറ്റ് വണ്ടിയും എല്ലാം കൊടുത്ത് മന്ത്രിപ്പണിയും കൊടുത്ത് മന്ത്രിക്കുള്ള സകല ആനുകൂല്യങ്ങളും കൊടുക്കുന്നത് വളരെ കഷ്ടമാണ്. എത്രയും പെട്ടെന്ന് ആന്റണി രാജു രാജി വെച്ചേ മതിയാവൂ. ആന്റണി രാജുവിനെ നുണ പരിശോധനയ്ക്ക് വിടാത്ത പക്ഷം ആന്റണി രാജു ഒക്കെ വാതർന്ന കള്ളേ പറയൂ. എനിക്കൊരു 30 വർഷത്തെ പരിചയം ആന്റണി രാജുവിനെ ഉണ്ട്. അവര് രാഷ്ട്രീയത്തിൽ നിന്ന് അയാൾ കോടാനുകോടി സമ്പാദിച്ച് തെളിവില്ലാതെ റെക്കോർഡുകളൊക്കെ സൂക്ഷിക്കാൻ വിദഗ്ധനാണ് കള്ളത്തരം കാണിക്കാൻ. അങ്ങനെയുള്ള ഒരാള് മന്ത്രിയായിട്ടിരിക്കരുത്. അയാളെ നുണ പരിശോധനയ്ക്ക് ബഹുമാനപ്പെട്ട കോടതി തന്നെ വിടണം. ഇന്നും നമ്മുടെ രാജ്യത്ത് വിദേശത്തുള്ള ചില വ്യക്തികൾ മയക്കുമരുന്നും
പല തരത്തിലെ ലഹരി പദാർത്ഥങ്ങളും കൊണ്ടുവന്ന് നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ വിതരണം ചെയ്ത് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചുകൊണ്ട് പോണ് അതിന് ഒരു കാലത്ത് കൂട്ടുനിന്ന് ആ പ്രതിയെ രക്ഷിച്ച ആന്റണി രാജു ഒരു ദിവസം പോലും മന്ത്രി കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല. തീർച്ചയായിട്ടും മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ ആന്റണി രാജു യോഗ്യനല്ല എന്ന് തന്നെയാണ് ഇത് കേട്ടപ്പോൾ മനസ്സിലാവുന്നത്. എന്നിട്ടും മന്ത്രിയെ സംരക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സംരക്ഷിച്ച് ചേർത്ത് പിടിച്ചിരിക്കുന്ന പിണറായി വിജയന് 1000000 അഭിവാദ്യങ്ങൾ.